അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും? വർത്തമാനമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്. ഏതായാലും ഇന്ന് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നമ്മൾ നമ്മളെ പെരുന്നാളിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ കൊണ്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ ചെറിയനാളിൻ്റെ ആശംസകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതേമാതിരി തന്നെ നിങ്ങളെ കൂട്ടത്തിനും കുടുംബത്തിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കല്ലേ കേട്ടോ. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഏതായാലും തുണിയാളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇക്കുറി ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, ആരും തോനെ തുണിയാൾ ഇതൊന്നും എടുത്തിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പെരുന്നാളായിക്കോട്ടെ ഇക്കുറി. കഴിഞ്ഞ ഉറി ഏകദേശം ഇതേമാതിരി തന്നെയാണ് ഇല്ലേ. ലോക്ക്ഡൗണൊക്കെ ആയിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റാത്ത കോലത്തിൽ തന്നെയാണ്. എന്നാലും നമ്മൾ കരുതി അടുത്ത കുറി ആകുമ്പോഴെങ്കിലും അത് ശരിയാകുന്നു. ഇക്കുറി അതിലേറെ കർശനായി, രോഗവും കൂടി, എല്ലാവർക്കും രോഗങ്ങളും ഇതൊക്കെ ആയി. അപ്പോൾ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാതൊക്കെ തന്നെയാണ് ഏറ്റവും നല്ലതല്ലേ. ഏതായാലും വന്നവർക്കൊക്കെ രോഗം പെട്ടെന്ന് മാറും ചെയ്യട്ടെ, ഇനിയില്ലവർക്കൊന്നും വരാതെ നിൽക്കട്ടെ. അതിനില്ല പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിച്ചല്ലേ. ചെറിയനാളാവുമ്പോൾ മൈലാഞ്ചിടാനൊരു പൂതി തന്നെയാണ് കേട്ടോ. അത് ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ എല്ലാവർക്കും മൈലാഞ്ചിട്ട് കൊടുത്ത് അങ്ങനെ ഒരു ചേലേനെ. അപ്പോൾ പിന്നെ ആ ഒരു ഇത് നമുക്കൊരു പൂതിയാണല്ലോ. അപ്പോൾ ഞാൻ ട്യൂബ് ഒന്നും ഏതായാലും പുതിയത് കിട്ടിയിട്ടില്ല. അപ്പോൾ പഴയത് ഇന്നാൾ കല്യാണത്തിനൊരു കുട്ടി ഇടാൻ വന്നപ്പോൾ ഓലെ പഴയ ട്യൂബ് ഇവിടെ ബാക്കിയാക്കി ഇട്ട് പോയതുണ്ടായിന്. അത് അന്ന് ഞാൻ കുട്ടിയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കജുമ തോണ്ടി തേച്ച് കൊടുക്കാമെന്ന് എഴുതിങ്ങാണ്ട് അവിടെ വെച്ചും ചെയ്തീന്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇങ്ങനെ ആലോചിച്ചപ്പോൾ അന്ന് ഇങ്ങനെ ആ ഒരു ഓർമ്മയിൽ ആ ട്യൂബ് കിട്ടിയ. അപ്പോൾ അതുകൊണ്ട് കുട്ടിക്ക് ഇട്ട് കൊടുത്തു, ഞാനും ലേസ് ഇട്ടു. അങ്ങനെ അത് കഴിഞ്ഞാണ്ട് ഞാൻ ഏതായാലും ഇറച്ചി തീമാക്കാൻ വേണ്ടി കണ്ട് നിന്നിക്കണം കേട്ടോ. അപ്പോൾ ലേസം പോത്തിറച്ചിയാണ്. അപ്പോൾ അത് നമ്മളവിടെ തീം വെച്ചാണ്ട് വെന്ത് കിട്ടിയാൽ പിന്നെ രാവിലെ അതിന് മെനക്കെടണ്ടല്ലോ. എന്നാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിന് നിൽക്കാമെന്ന് കരുതിങ്ങാണ്ട് ഞാൻ അതാണ് വേഗിച്ച് വെച്ചാണ്ട് കടന്നുറങ്ങാമെന്ന് കരുതിയാണ്ട് അന്തിന മൂന്നാല് വിസിൽ വന്നപ്പോൾ തന്നെ അത് നല്ലോണം വെന്തിക്കണം കേട്ടോ. വിസിലൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ലോണം നമ്മളത് വെന്തിക്കണം. നല്ല മൂപ്പില്ലാത്ത ഇറച്ചിയാണ്. അപ്പോൾ പിന്നെ എളുപ്പം വെന്തും കിട്ടിയിരിക്കണം. നല്ല ഉസാറായി വെന്തിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങി വെച്ചാണ്ട് കടന്നുറങ്ങി. പിന്നെ നമ്മൾ രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. രാവിലെ നീച്ചയൊക്കെ തന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചങ്ങാണ്ട് ഒരു നൂഡിൽസിൻ്റെ പാക്ക് കൊടുത്തിനി. കുട്ടി എന്താ പെരുന്നാൾക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നൂഡിൽസാന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഇനി ഏതായാലും നൂഡിൽസിൻ്റെ പാക്ക് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ ഓൻ അതാ പറയുന്നത്, നൂഡിൽസ് ഉണ്ടാക്കി എന്നാൽ ഇനി ഇപ്പോൾ ആയിക്കോട്ടെ, ഞാൻ അപ്പം ചുടണമെന്നാ കരുതീന്. എന്നാൽ പിന്നെ നമുക്ക് നൂഡിൽസ് തന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയാണ്ട് എല്ലാവർക്കും അത് മതി എന്ന് കരുതിയാണ്ട് കാട്ടാണ് കേട്ടോ. ശരിച്ച് വലിയ തീർപ്പതിയൊന്നും ഇല്ല കേട്ടോ അത്. എന്നാലും എല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ ഇപ്പം ഇനി വേറൊരു കടി ഉണ്ടാക്കാനാവില്ല എന്ന് കരുതിയാണ്ട് ഞാൻ അത് ഒക്കണം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിനില്ല വെള്ളം അവിടെ വെച്ചിക്കണം. ഇനി അയക്കി നമുക്ക് ആ മസാലപ്പൊടികളൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ അത് തിളക്കുമ്പോൾ ഈ കിട്ടണ അടച്ചു വെച്ചാൽ അതാണ് വെന്ത് കിട്ടുകയും ചെയ്തോളും. ഈപ്പിൻ്റെ മസാലപ്പൊടി പിന്നെ ഒരു രസമാണ് അല്ലേ. ചിലത് തീരെ ഒരു രസം ഉണ്ടാവില്ല അത്. അപ്പോൾ നമ്മൾ നല്ലോണം നമ്മളെ വെള്ളമൊക്കെ തളിച്ചിക്കണ നായിക്കണം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചായ അപ്പുറത്ത് നല്ലോണം തളച്ച് വരുന്നുണ്ട്. ഇതാണ് ഇട്ടാണ്ട് ഇതൊന്ന് ഇളക്കിയാണ്ട് അടച്ച് വെച്ചിട്ട് മാണായി നമുക്ക് പൊടി ഇടാൻ. ഇതേമാതിരി വെള്ളത്തിലുണ്ടാക്കിയിട്ട് ഇതൊന്നുകൊണ്ട് അടച്ച് വെച്ചാൽ മതി. ഇനി ഇതാണ് മാങ്ങി വെച്ചാണ്ട് ഇവിടെ നമുക്ക് ഇറച്ചി ചൂടാക്കണം. ഇത് നമ്മൾ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇത് മാങ്ങിയേക്കട്ടോ. എന്നാൽ പിന്നെ ഇത് അടച്ചു വെച്ചാൽ അവിടെ കടന്നാണ്ട് വെന്തും ചെയ്തോളും ബാക്കിയുള്ളത്. ആ വെള്ളത്തിൽ കടന്നാണ്ട് തന്നെ ഉണ്ടാവുകയും ചെയ്തോളും. ഇത് ഇങ്ങനെ മാങ്ങി വെച്ചാണ്ട് നമുക്ക് ഇറച്ചി ഇതാക്കാനുള്ള ഉരുളിയാണ് വെക്കട്ടോ. നമ്മളെ ഉരുളി നമ്മൾ വെച്ചിക്കണ്. ഇനി അയക്ക് നമ്മൾ ലേശം വെളിച്ചെണ്ണ കേട്ടോ പറഞ്ഞു കൊടുക്കണേ. ഇനി അയക്ക് നമ്മൾ ലേശം പട്ടയും പൂവും ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിക്കണം. അതാണ് പൊട്ടുമ്പോൾ നമുക്ക് അയക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കണ ഒരു ഉള്ളി, അതാണ് ഇട്ട് കൊടുക്കുക. ഉള്ളി അത്യാവശ്യം വാടുമ്പോൾ നമുക്ക് അയക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് അതുമ്പാടും ഇട്ടുകാണ്ട് പിന്നെ നമുക്ക് ലേശം ഇതിക്ക് അരവും വേണം. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നമുക്ക് ലേശം തക്കാളി ഇട്ട് കൊടുക്കണം. ഇറച്ചി വരറ്റാൻ മാണ്ടിങ്ങാണ്ടല്ലോ കേട്ടോ. ഇങ്ങനെ കാട്ടിയാൽ നമുക്ക് വരറ്റ് മാതിരി ആകും.
പക്ഷേങ്കിൽ എന്താ വരട്ടിങ്ങാണ്ട് എടുക്കാൻ മാണ്ടിയാണ്ടല്ലേ, നമ്മൾ ചീനച്ചട്ടിയിലിട്ടാണ്ട് നമ്മൾ കറുപ്പിച്ചോലോ, അങ്ങനെ കാട്ടാൻ മാണ്ടിയാണ്ടാണ്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചേക്കാന്ന് കരുതിയാണ്ട്, ഇതേമാതിരി വരട്ടണ മാതിരിയായിട്ട് വെള്ളം വറ്റിച്ചേക്കാന്ന് കരുതിയാണ്ടാണ് കേട്ടോ ഇങ്ങനെ കാട്ടിയേക്കണത്. അത് പിന്നെ ആക്കത്തിനനുസരിച്ച് നമുക്ക് ലസിച്ച ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയാണ്ട് ഇതാക്കിയാലും മതി. അങ്ങനെ കറുത്താണ്ട് കിട്ടുമ്പോൾ നമുക്ക് ഒരു വേറെ രസമാണല്ലോ ഇറച്ചി. അതിന് മാണ്ടിയാണ്ടാണ് ഇങ്ങനെ കാട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും പാട് ഇട്ടാണ്ട് നല്ലോണം വാടിയിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എല്ലാ പൊടികളും നമ്മൾ ഇറച്ചി കിട്ടിക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പ് മാത്രം ഇട്ടങ്ങാണ്ട് ഇതേമാതിരി ഇളക്കിയങ്ങാണ്ട് നല്ലോണം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെ ഇറച്ചിൻ്റെതും ഇതിക്കാണ് ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മളിത് മുഴുവൻ ഇതിക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് മൊത്തം ഇതിക്കാണ് കൊട്ടിയ നമുക്ക് ഇതീത്തെ വെള്ളം നല്ലോണം കുറുകി കിട്ടാൻ മാണ്ടിയാണ്ടാണ്. എന്നാൽ പിന്നെ നമുക്ക് ആക്കത്തിന് നമുക്ക് ചീനച്ചട്ടിയിലിട്ട് ഇതാക്കും ചിജ്ജാ കരുതിങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ കൊണ്ട് തന്നെയാണ് ചെരിഞ്ഞ് കൊടുത്തേക്കണത് മുഴുവനായിട്ടും. ഇനി ഇങ്ങനെ തിന്നണ്ടവർക്ക് ഇങ്ങനെയും തിന്നട്ടോ, ഇങ്ങനെ നല്ല രസമാണ് സംഭവം. പക്ഷേ അത് ഒരു കറുത്ത നിറാക്കിയാൽ വേറെ രസമാണല്ലോ, കരുതിയാണ്ട് അങ്ങനെ കാട്ടാന്ന് കരുതിക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിക്ക് രണ്ട് മല്ലിൻ്റെ ഇലയും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ട് കൊടുത്താണ്ട് നമുക്ക് നല്ലോണം നണ്ട് ഇളക്കിയാണ്ട് അടച്ചുവെച്ചാണ്ട് ഒന്നും കൂടി ഇതാണ് കുറുകി വന്നോട്ട്, എന്നിട്ട് മാങ്ങിയൊക്കെ നമുക്ക് ഇത് പിന്നെ ഇളയ ഇറച്ചിയാകൊണ്ടാണ് കേട്ടോ. നമുക്ക് നല്ല മൂത്തതും അല്ലെങ്കിൽ നല്ല പറ്റ ഇളയതായാലും ബോസില്ല ഇങ്ങനെ ആകുമ്പോഴേ. എന്നാലും നമുക്ക് ഇങ്ങനെ വരട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തക്കും പറ്റും. നെയ്ച്ചോറ്റക്കൊക്കെ ഇതാണ് കേട്ടോ പാകം, ഇങ്ങനത്തെ ഒരു ചേലുക്കാണ് പാകം. അപ്പോൾ കണ്ടങ്ങൾ ഏകദേശം നമ്മളതൊക്കെ ഇറച്ചിക്കണ്ട ഒറ്റയ്ക്ക് ആകല തുടങ്ങിയില്ലേ, ഉള്ളിലത്തെ വെള്ളമൊക്കെ വറ്റി വരല തുടങ്ങി. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ മാങ്ങി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചീനച്ചട്ടിയിൽ ഇട്ടാണ്ട് ആക്കുമ്പോൾ നമുക്ക് എളുപ്പമായി കിട്ടും. ഇത് നമുക്കൊന്നാണ്ട് ഇളക്കി കൊടുത്താണ്ടാണ്ട് മാങ്ങിയേക്കാം. ഇനി ഞാൻ ഏതായാലും ഉള്ളിയൊക്കെ അരിഞ്ഞപ്പോൾ നമുക്ക് തൈരിനില്ലേ ലേശം ഉള്ളി വെട്ടിച്ചീന്, തോനൊന്നും ഇല്ല കേട്ടോ, ലേശം മതിയല്ലോ. അപ്പോൾ അതിന് മണ്ടിയാണ്ട് ഒരു ഉള്ളിൻ്റെ പകുതിയോളം ഞാനുണ്ട് അരിഞ്ഞ് വെച്ചീന്. അതിക്ക് രണ്ട് കരിയേപ്പിൻ്റെ ഇലയും അരിഞ്ഞീന്, അതേമാതിരി തന്നെ രണ്ട് മല്ലിൻ്റെ ഇലയും രണ്ട് പച്ചമുളകും ഒക്കെ പാടെ ഇട്ടാണ്ട് ഉപ്പിട്ടാണ്ട് നമുക്ക് ആ തൈര് കൊണ്ട് പറഞ്ഞ് വെച്ചാൽ അത് അവിടെ കടന്നാണ്ട് സെറ്റായിക്കോളും ഇല്ലേ. എന്നാൽ പിന്നെ നല്ല രസം കൂടിക്കോളും. അപ്പോൾ ആദ്യം തന്നെ അതണ്ട് കാട്ടിയേക്കാണ് കേട്ടോ. ഞങ്ങൾ മിൽമേൻ്റെ തൈര് തന്നെയാണ് കേട്ടോ മാങ്ങല്, മിൽമേൻ്റെ തൈര് ആകുമ്പോൾ എന്താണ് ആ ഒരു രസം തന്നെയാണ് കേട്ടോ. പിന്നെ നാടൻ തൈരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നന്നാവും ചിലപ്പോൾ നന്നാവില്ല, അങ്ങനെയൊക്കെ കേൾക്കാറ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കണം, ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ തന്നെ ഇതിങ്ങനെ ഉണ്ടാക്കിയാണ്ട് അതുകൊണ്ട് മാറ്റിയേക്കുന്ന അതിൽ കടന്നാണ്ട് അത് നല്ലോണം ഉപ്പിടിച്ചോളും. ഉപ്പിടിച്ചെങ്കിൽ ഇതൊക്കെ ഒരു രസമുള്ളൂല്ലേ. എന്നാൽ പിന്നെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണേ. കുക്കറിൽ നമ്മൾ മസാല അടിച്ചാന്ന് കരുതിയാണ്ട് അതിനില്ല ഉള്ളി ഇതൊക്കെ ഇതാക്കിയേക്കാണ്. പിന്നെ പൊരിച്ചല്ലത് പൊരിച്ചു വേണം, അങ്ങനെയൊക്കെ കാട്ടിയാണ്ട്. പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മൾ ഇതിൽ മുഴുവൻ കാട്ടണില്ല കേട്ടോ, കുറേ നേരം അധികമാവുമെന്ന് കരുതിങ്ങാണ്ടാണ്. അപ്പോൾ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ട് തന്നെ പിന്നെ ചെയ്യണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ അയക്കണത് ദമ്മാക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ കനലിലിട്ടുകാണ്ട് ഒന്നല്ല ദമ്മാക്കണത്, കുക്കറിലാണെങ്കിൽ നല്ലോണം ഉസാറിൽ ദമ്മാകും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേമാതിരിയാണ് ആക്കണത്. ഇതേമാതിരി ആക്കുമ്പോൾ നമ്മളാ ഊറ്റിയ കഞ്ഞിൻ്റെ ഇളം ഉണ്ടാവുമല്ലോ, അത് അതിൻ്റെ മുകൾക്കണ്ട് ദമ്മാകാൻ വേണ്ടി വെച്ച് കൊടുത്താലും മതി. പിന്നെ അടിയിൽ നമ്മൾ കേക്കിനൊക്കെ ഇതാക്കണ മാതിരി ചെറിയ തീയിലിട്ടുകൊണ്ട് കുറച്ച് നേരം തോന നേരം കണ്ടിട്ട് ഇതാക്കിയാൽ മതി. എന്നാൽ തന്നെ അത് ദമ്മായി കിട്ടും ചുജും, അടിയത്തെ വെള്ളമൊക്കെ വറ്റിങ്ങാണ്ട് ശരിയാകും ചുജും. അങ്ങനെ കട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി തന്നെ ഞാൻ എടുത്തേച്ചിരിക്കണേ. ഇൻഷാ അത് ആക്കും പോലെ ഞാൻ അത് എഡിറ്റ് ചെയ്ത് കണ്ട് വിടുകയും ചെയ്യണ്ട കേട്ടോ. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി നിന്നീന് കേട്ടോ. അപ്പോൾ പായസം എന്താ മാങ്ങി വെച്ചാണ്ട് അത് ഇതാക്കി തൂമിച്ച് പറഞ്ഞപ്പോക്കിന് നല്ലോണം കട്ടായി. പിന്നെ ഞാൻ അതിക്ക് ലേശം പാലൊക്കെ പറഞ്ഞ് പിന്നെയും നീട്ടിട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ, നല്ല ഉസാറായിക്കണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ പറ്റിയെന്ന് കരുതുന്നുണ്ട്. പറ്റിയിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും അതേമാതിരി തന്നെ നിങ്ങളെ കൂട്ടത്തിനും കുടുംബത്തിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളാരും മറക്കല്ലേ കേട്ടോ. പിന്നെ എല്ലാവർക്കും അള്ളാഹു നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. ചെറിയ പെരുന്നാളായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവരും പെരൻ്റെ ഉള്ളിൽ തന്നെ കുത്തിരുന്ന് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഇൻഷാ അള്ളാ ഇനിയും നമ്മൾ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.